കർണാടകയിലെ പുതിയ മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാരിൽ ഒരാൾ ഒഴികെ മറ്റെല്ലാവരും ക്രിമിനൽ കേസുകളിലെ പ്രതികളാണെന്ന് കണ്ടെത്തി. ശനിയാഴ്ച അധികാരമേറ്റ 10 അംഗ മന്ത്രിസഭയിൽ 4 പേര് ഗുരുതര ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെന്നും ഇലക്ഷൻ വാച്ച് പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മലയാളിയായ മന്ത്രി കെ ജെ ജോർജിനെ കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമാണ് ലഭിക്കാത്തത്. തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ ക്രോഡീകരിച്ചാണ് സന്നദ്ധ സംഘടനയായ ഇലക്ഷൻ വാച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെ 9 മന്ത്രിമാരും ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. ഇതിൽ തന്നെ 4 പേർ ഗുരുതര കേസുകളിൽ പ്രതിപട്ടികയിലുള്ളവരാണ്. മറ്റുള്ളവർ അഴിമതി അടക്കമുള്ള അന്വേഷണങ്ങളാണ് നേരിടുന്നത്. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറാണ് നിയമസഭയിലെ ധനാഢ്യൻ. 1413 കോടിയാണ് ശിവകുമാറിൻ്റെ വെളിപ്പെടുത്തിയ ആസ്തി. മന്ത്രിമാരുടെ ശരാശരി സമ്പത്ത് 229 കോടി വീതമാണ്. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മകൻ പ്രിയാങ്ക് ഖാർഗെയാണ് മന്ത്രിസഭയിലെ ദരിദ്രാംഗം. 16 കോടിയാണ് പ്രിയാങ്കിൻ്റെ സമ്പത്ത്. കടത്തലും ഡി കെ ശിവകുമാർ തന്നെയാണ് മുമ്പിൽ. 265 കോടിയാണ് കടം. PhD-ക്കാരനായ കെ എച്ച് മുനിയപ്പയാണ് മന്ത്രിസഭയിലെ ഉയർന്ന വിദ്യാഭ്യാസ സമ്പന്നൻ. മലയാളിയായ മന്ത്രി കെ ജെ ജോർജിൻ്റെ വിവരങ്ങൾ സംഘടന പുറത്തുവിട്ടിട്ടില്ല. ജോർജ് നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ നിന്നുള്ള വിവരങ്ങൾ വേർതിരിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്നാണ് ലഭിക്കുന്ന വിവരം. ബാക്കി മന്ത്രിമാർ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് വരുന്ന ബുധനാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതിനായിട്ടുള്ള ചർച്ചകൾക്ക് സിദ്ധരാമയ്യയും ശിവകുമാറും ഞായറാഴ്ച ഡൽഹിക്ക് പോകും. ആദ്യത്തെ പോലെ തന്നെ ഡൽഹി കേന്ദ്രീകരിച്ച് നീണ്ട മാരത്തൺ ചർച്ചകൾ നടത്തിയെങ്കിലേ മറ്റു മന്ത്രിമാരുടെ ലിസ്റ്റ് പൂർത്തിയാക്കാൻ പറ്റുകയുള്ളൂ. ശിവകുമാറിനും സിദ്ധരാമയ്യയ്ക്കും പ്രത്യേകം പ്രത്യേകം ലിസ്റ്റുകളുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം തർക്കങ്ങളും ചർച്ചകളും എത്ര വരെ പോകുമെന്ന്. ഇവിടുത്തെ കോൺഗ്രസ് സ്നേഹക്കട വളരെ വേഗത്തിലാണ് വെറുപ്പിൻ്റെയും വിശ്വാസമില്ലായ്മയുടെയും ഇടമായത്. ഇത് കർണാടകത്തിലെ മാത്രം കോൺഗ്രസിൻ്റെ കഥയല്ല. രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഹിമാചലിലും പഞ്ചാബിലും കേരളത്തിലുമെല്ലാം സ്ഥിതി സമാനമാണ്. ഐക്യത്തിനും യോജിപ്പിലും നീങ്ങുന്ന നേതൃത്വം എങ്ങും കോൺഗ്രസിനില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കുന്ന രാജസ്ഥാനിൽ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും മുൻ ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റും തുറന്ന പോരിലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കർണാടകത്തിന് സമാനമായി നേതാക്കൾ ധാരണയിൽ നീങ്ങിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. 2 വർഷം പിന്നിട്ടപ്പോഴേക്കും അടിപൊട്ടി. 18 MLA മാരുമായി സച്ചിൻ ഹരിയാനയിലെ റിസോർട്ടിലേക്ക് മാറിയതോടെ സർക്കാരിൻ്റെ ഭാവി തുലാസിലായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് സച്ചിനെ തിരികെ എത്തിച്ചത്. വീണ്ടും തെരഞ്ഞെടുപ്പ് പടിവാതുക്കളിൽ എത്തുമ്പോൾ സച്ചിൻ ഗെഹ്ലോട്ട് പോര് മുറുകയാണ്. ഭരണത്തിലുള്ള മറ്റൊരു സംസ്ഥാനമായ ഛത്തീസ്ഗഡിലും കഥയിൽ മാറ്റമില്ല. ഇവിടെ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേലും മുതിർന്ന നേതാവും മന്ത്രിയുമായ TS സിംഗ്ദേവുമാണ് ഏറ്റുമുട്ടുന്നത്. കർണാടകത്തിലേതുപോലെ മുഖ്യമന്ത്രി സ്ഥാനം ഊഴമിട്ടെടുക്കാനായിരുന്നു ഛത്തീസ്ഗഡിലും ധാരണ. എന്നാൽ കാലാവധി പകുതിയായപ്പോൾ ബാഗേൽ നിലപാട് മാറ്റി. ഭൂരിപക്ഷം MLA മാരുടെ പിന്തുണയുള്ളതിനാൽ വഴിമാറാൻ ഒരുക്കമല്ലെന്ന് നിലപാടെടുത്തു. ദേവ് ഹൈക്കമാൻഡിനെ കണ്ട് പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല. തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഛത്തീസ്ഗഡിൽ കോൺഗ്രസിൻ്റെ പ്രധാന തലവേദന ബാഗേൽ ദേവ് പോര് തന്നെയാണ്. നേതാക്കളുടെ ഗ്രൂപ്പ് പോരാൻ കോൺഗ്രസിന് അധികാരം നഷ്ടമായ സംസ്ഥാനമാണ് പഞ്ചാബ്.